തിരുവനന്തപുരത്ത് വൻ മോഷണം. വീട്ടിനുള്ളിൽ നിന്ന് 100 പവൻ സ്വർണം കവർന്നു. മണക്കാട് സ്വദേശി രാമകൃഷ്ണന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. അഖിൽ ഷാ, ഈ പോലീസ് അവിടെ എത്തി വലിയ പരിശോധനയൊക്കെ നടത്തി, എന്തെങ്കിലും സൂചനകൾ ഉണ്ടോ? ഇത് അടച്ചിട്ടിരിക്കുകയായിരുന്നോ ഈ വീട്? വിജയകുമാർ, ഈ വീട് ഇന്നലെ രാവിലെയോടുകൂടി ഈ വീട്ടിലുള്ള ആളുകൾ ഇവിടെ ഇല്ലായിരുന്നു. അവർ ഇന്ന് ഉച്ചയോടുകൂടിയാണ് തിരിച്ച് ഈ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. കാര്യം, മുകളിലത്തെ മുറിയിലോട്ട് കയറുന്ന സമയത്ത് രണ്ട് മുറികളിൽ ഈ വസ്ത്രങ്ങളും അതുപോലെ തന്നെ മറ്റ് സാധനങ്ങളും വലിച്ചു വാരിയിട്ട നിലയിൽ ഇവർ കാണുകയുണ്ടായി. അതിന് പിന്നാലെയാണ് ഇവർ ഈ ഷെൽഫുകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇവരുടെ ഈ റൂമുകളിലുണ്ടായിരുന്ന മുഴുവൻ സ്വർണവും നഷ്ടമായതായി ഇവർ കണ്ടെത്തുന്നത്. അതിന് പിന്നാലെയാണ് ഫോർട്ട് പോലീസിൽ വിവരമറിയിക്കുന്നത്. ഈ ദുബായിൽ ജോലി ചെയ്യുന്ന രാമകൃഷ്ണൻ വീടാണിത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ബാലസുബ്രഹ്മണ്യനും മറ്റു കുടുംബാംഗങ്ങളുമാണ് ഇവിടെ താമസിക്കുന്നത്. ഇവർ ഇത്തരത്തിൽ ഈ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്താണ്, തിരിച്ചു വന്ന് മുറികൾ പരിശോധിക്കുന്ന സമയത്താണ് ഈ 89 പവനോളം വരുന്ന സ്വർണം നഷ്ടമായതായി കണ്ടെത്തുന്നത്. നേരത്തെ 100 പവൻ സ്വർണം നഷ്ടമായെന്നൊക്കെ പറഞ്ഞിരുന്നാൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് 89 പവൻ സ്വർണമാണ് ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് നഷ്ടമായിട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ വീട്ടുടമസ്ഥൻ്റെ ചെറുമകൻ്റെ ഉപനയനവുമായി ബന്ധപ്പെട്ട് ചില പരിപാടികൾ ഈ വീട്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. അതിവിടത്തെ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ബാങ്ക് ലോക്കറിൽ നിന്ന് ഈ 89 പവനോളം വരുന്ന സ്വർണം ഇവർ വീട്ടിലെ മുറിയിലേക്ക് എത്തിച്ചത്. അതിനുശേഷം ഇന്നലെ ഇവർ തൃച്ചെന്തൂർ ക്ഷേത്രത്തിലേക്ക്, ഇന്നലെ രാവിലെയാണ് തൃച്ചെന്തൂർ ക്ഷേത്രത്തിലേക്ക് പോയത്. തിരികെ ഇന്ന് ഉച്ചയോടുകൂടിയാണ് മടങ്ങി വരുന്നത്. മടങ്ങി വന്നപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. പോലീസിൻ്റെ ഒരു നിഗമനമനുസരിച്ച് ഈ മുകളിലത്തെ നിലയിലെ വാതിൽ ഈ വീട്ടുകാർ കൃത്യമായി പൂട്ടാനായിട്ട് പറ്റിയില്ല. വീട്ടുകാർക്ക് കൃത്യമായി അത് അടച്ചിടാൻ പറ്റിയില്ല. ആ സാഹചര്യത്തിലാണ് ഈ മോഷ്ടാക്കൾ ഇത്തരത്തിൽ കടന്നു കയറുകയും അകത്തുണ്ടായിരുന്ന താക്കോൽ ഉപയോഗിച്ച് മുറികൾ തുറക്കുകയും അതിനുശേഷം മോഷണം നടത്തുകയും ചെയ്തത്. നിലവിൽ പോലീസ് ഇവിടെ പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ പരിശോധന നടത്തിയതായിട്ടും വിവരം കിട്ടുന്നുണ്ട്. ഈ ചില വിരലടയാളങ്ങളും കിട്ടിയതായും സൂചനയുണ്ട്. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ വിശദമായി അന്വേഷിച്ച് വരികയാണ്. വിജയകുമാർ. അഖിൽ ഷാ, ഇത് ഈ വീട്ടുകാരെ പറ്റി നന്നായി അറിയാവുന്ന ആളുകൾ, ഇവർ അവിടെ ഇല്ല എന്നും ഇത്രയും സ്വർണം ആ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്നും ഒക്കെ അറിയാവുന്ന ആളുകൾ, അപ്പോൾ അവരെ നന്നായി അറിയാവുന്ന ആരുമാണ് ഈ മോഷണത്തിന് പിന്നിലെന്ന് വേണമെങ്കിൽ നമുക്ക് ഊഹിക്കാം അല്ലേ? അത്തരത്തിൽ നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരുമായൊക്കെ സംസാരിച്ചിരുന്നു. പക്ഷേ അത്തരത്തിലൊരു നിഗമനമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു സംശയമോ ഇതുവരെ പോലീസ് ഉൾപ്പെടെയുള്ളവർ കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ വീട്ടുകാരോടുമായി നമ്മൾ സംസാരിച്ചപ്പോൾ തന്നെ അവരും പറയുന്നത് ഈ പരിചയമുള്ള ആളാകാനുള്ള സാധ്യതയില്ല. പിന്നെ നമ്മൾ ഈ പരിസരത്തുള്ള ആളുകളോടും സംസാരിച്ചിരുന്നു. അവർ ഈ പരിസരത്തുള്ള ആളുകളുമായി വലിയ അടുപ്പത്തിലുള്ള ഒരു കുടുംബം കൂടി അല്ല ഇത്. അത്തരത്തിൽ അറിയുന്ന ഒരാൾ വന്ന് ചെയ്തതല്ല എന്നാണ് ഇപ്പോൾ നിലവിൽ കുടുംബവും പോലീസും പറയുന്നത്. കാരണം ഈ മുകളിലത്തെ നില കൃത്യമായി പൂട്ടിയിരുന്നില്ല. അത് മനസ്സിലാക്കിയിട്ടാണ് മോഷ്ടാവ് മുകളിലെത്തിയിരിക്കുന്നത്. മുകളിലെത്തിയതിന് ശേഷം ഈ വാതിൽ തള്ളി തുറന്നു. കാര്യം, മറ്റ് വാതിലുകൾ അടിച്ചു പൊളിക്കുകയോ അതുപോലെ തന്നെ ഷെൽഫുകൾ തകർക്കുകയോ അങ്ങനെ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പകരം ഈ മുകളിലത്തെ വാതിൽ തുറക്കുന്നു, അത് അകത്തേക്ക് പ്രവേശിക്കുന്നു, അവിടെ ഉണ്ടായിരുന്ന താക്കോലെടുക്കുന്നു, താക്കോൽ ഉപയോഗിച്ച് ഡോറ് തുറന്ന് ഷെൽഫിലുള്ള സാധനങ്ങൾ എടുത്തു പോകുന്നു എന്നുള്ളതല്ലാതെ മറ്റ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഈ ജനലുകൾ തകർക്കുകയോ ഡോറുകൾ തകർക്കുകയോ തുടങ്ങിയ പ്രശ്നങ്ങളൊന്നും ഈ വീട്ടിലുണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതുതന്നെയാണ് ഈ പോലീസിനെയും കൂടുതൽ ആശങ്കയിലാക്കുന്നത്. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ വിശദമായി അന്വേഷിച്ച് വരികയാണ്. യെസ്, മണക്കാട് സ്വദേശി രാമകൃഷ്ണൻ്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. 100 പവനാണ് അവിടെ നിന്ന് നഷ്ടമായത്. പോലീസ് അന്വേഷണം തുടരുന്നുണ്ട്. ഫോറൻസിക് ഉദ്യോഗസ്ഥരൊക്കെ വീട്ടിലെത്തി പരിശോധന നടത്തുകയും ചെയ്തു. അഖിൽ ഷാൻസാറാണ് വിവരങ്ങൾ നൽകിയത്.